പരിശുദ്ധ ബാവാതിരുമേനി, അഭിനന്ദനായ സെവേറിയോസ് തിരുമേനി, ബഹുമാനപ്പെട്ട എം പി ജോർജ് അച്ഛൻ, കുറിയാക്കോസ് എപ്പിസ്കോപ്പ് അച്ഛൻ, സൺഡേ സ്കൂൾ അഖിലമലങ്കര, 10th class റാങ്ക് ഹോൾഡർ ഐനസ് പൗലോസ്, മന്ദിരായ റബ്ബാച്ചന്മാരെ, കർത്താവിലെ വിശ്വാസികളെ, വളരെയേറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് ഈ വേദിയിൽ നിന്ന് ഞാൻ സംസാരിക്കുന്നത്. മലങ്കര സഭ ലോകത്തെ ഓർത്തഡോക്സ് സഭകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനമുള്ള സഭയാണ് എന്ന് നാം ഓർക്കണം. ലോകത്ത് അനേകം ഓർത്തഡോക്സ് സഭകളുണ്ട്. അതിനെപ്പറ്റി സെവേറിയോസ് തിരുമേനി സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഗ്രീക്ക് പാരമ്പര്യത്തിൽപ്പെട്ട സഭകളുണ്ട്. അത് ഏകദേശം 15-ലധികം സഭകളുണ്ട്. ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചസ് നോ, ബിസാന്റിയൻ ഓർത്തഡോക്സ് ചർച്ചസ് എന്നൊക്കെ പറയുന്ന ഗ്രീക്ക് പാരമ്പര്യത്തിൽപ്പെട്ട 15-ലധികം ശക്തമായ സഭകൾ. നാം ഉൾപ്പെടുന്ന, മലങ്കര സഭ ഉൾപ്പെടുന്ന ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിൽ പാരമ്പര്യത്തിൽ 6 വലിയ ഓർത്തഡോക്സ് സഭകളുണ്ട്. ഈ എല്ലാ ഓർത്തഡോക്സ് സഭകളിലും വെച്ച് ഇന്ന് ഏറ്റവും ശക്തമായ ഓർത്തഡോക്സ് സഭയാണ് മലങ്കര ഓർത്തഡോക്സ് സഭ. അതിന് കാരണമുണ്ട്. മറ്റ് ഓർത്തഡോക്സ് സഭകളൊക്കെ, അത് സ്ഥിതി ചെയ്യുന്ന ജിയോഗ്രഫിക്കൽ സെറ്റപ്പിൽ, അവിടുത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസും മറ്റ് സാമൂഹ്യ വ്യവസ്ഥിതികളും അനേകം വെല്ലുവിളികൾ ഈ സഭകൾക്ക് നൽകുന്നുണ്ട്. ആ പോരാട്ടങ്ങളിൽ ആ സഭകൾ വളരെ ശക്തമായ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ മലങ്കര സഭ ഇതിന് സുധീരമായ ഒരു നേതൃത്വവും അനുഗ്രഹീതമായ ഒരു ശുശ്രൂഷയും കൈമുതലായി ലഭിച്ചിരിക്കുന്നത് കൊണ്ട് ഇന്ന് ലോകത്തുള്ള ഓർത്തഡോക്സ് സഭകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം ഈ സഭയ്ക്കുണ്ട്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിന്റെ പിൻഗാമി പൗരസ്ത്യ കാതോലിക്ക ഇന്ന് ലോക സഭകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം അലങ്കരിക്കുന്ന പിതാവാണ്. മലങ്കര സഭയുടെ ഭദ്രാസനങ്ങൾ അനുഗ്രഹീതമായ രീതിയിൽ അതിന്റെ ശുശ്രൂഷകൾ നിർവഹിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, ലോകത്തെ ഓർത്തഡോക്സ് സഭകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ നേതൃത്വമുള്ള വൈദികർ അത് മലങ്കര സഭയ്ക്ക് മാത്രമാണുള്ളത്. ഇത്രയും ശക്തമായ ഒരു വൈദിക നിര മറ്റ് ഓർത്തഡോക്സ് സഭകൾക്കില്ല. തിയോളജിക്കൽ എഡ്യൂക്കേഷൻ കഴിഞ്ഞവർക്ക് മാത്രമേ ഇന്ന് മലങ്കര സഭ പട്ടം കൊടുക്കുന്നുള്ളൂ. വേദശാസ്ത്രപരമായും നേതൃപാടവത്തിലും അനുഗ്രഹീതമായ നേതൃത്വം നൽകുവാൻ തക്കവണ്ണം ശക്തമായ ഒരു വൈദിക നിരയാണ് ഇന്ന് മലങ്കര സഭയ്ക്കുള്ളത്. മറ്റ് ഓർത്തഡോക്സ് സഭകളിൽ അവിടെ വൈദികരാൻ വരുന്നവര് സത്യത്തിൽ ഒരു ഒരു പ്രായപരിധിയൊക്കെ കഴിഞ്ഞു വരുന്നവരാ കൂടുതലും. ഇന്ന് മലങ്കര സഭയിൽ വൈദിക നേതൃത്വത്തേക്ക് വരുന്നത് വളരെ ചെറുപ്പത്തിലെ തന്നെ അതിനുവേണ്ടി വേർതിരിച്ച് വളരെ യുവാവായിരിക്കുമ്പോൾ തന്നെ വേദശാസ്ത്ര പഠനം പൂർത്തീകരിച്ച് സഭയുടെ ശുശ്രൂഷയ്ക്ക് വരികയാണ്. അങ്ങനെ ലോകത്ത് ഇന്ന് ഓർത്തഡോക്സ് സഭകളിൽ ഏറ്റവും ശക്തമായ വൈദിക നിരയുള്ള സഭ മലങ്കര ഓർത്തഡോക്സ് സഭയാണ്. അതോടൊപ്പം തന്നെ മലങ്കര സഭയ്ക്ക് പോരായ്മകളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ സന്യാസി പ്രസ്ഥാനങ്ങൾ. മറ്റ് ഓർത്തഡോക്സ് സഭകളിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അനേകം വൈദികർ സന്യാസ ജീവിതത്തിലേക്ക് വരികയും സന്യാസ പ്രസ്ഥാനങ്ങളിലൂടെ മുഴുവൻ സമയവും പ്രാർത്ഥനയ്ക്കും ശുശ്രൂഷകൾക്കുമായിട്ട് മാത്രം വേർതിരിക്കുന്ന അനേകം സന്യാസികൾ, സന്യാസിനികൾ മറ്റു സഭകളിൽ ഉണ്ടാകുന്നുണ്ട്. മലങ്കര സഭയിൽ അത് ചുരുക്കമായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതൊരു വലിയ പോരായ്മയായി നമുക്കുണ്ട്. എന്നാൽ മറ്റ്
കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മലങ്കര ഓർത്തഡോക്സ് സഭ ഇന്ന് ലോകത്തെ ഓർത്തഡോക്സ് സഭകളിൽ ഏറ്റവും ശക്തമായ ഒരു സഭയാണ്. പലപ്പോഴും അന്ത്യോക്യൻ സഭയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഭകളുടെയോ പ്രലോഭനങ്ങൾ ഈ സഭയ്ക്ക് ഉണ്ടായി, അത് അല്ലെങ്കിൽ അതിന്റെ വെല്ലുവിളികൾ ഉണ്ടായി എന്ന് ഭയപ്പെടേണ്ട ഒരു ഒരു സാഹചര്യം ഇന്ന് മലങ്കര സഭയ്ക്കില്ല. കാര്യം ഇന്ന് ഈ സഭ വളരെ ശക്തമായ ഒരു സഭയാണ്. മറ്റ് സഭകളിലൊക്കെ തന്നെ അതിന്റെ ആസ്ഥാനം പോലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ പൗരാണികമായ പല പാരമ്പര്യങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഈ സഭയ്ക്ക് അഭിമാനിക്കുവാൻ അനേകം സംഗതികളുണ്ട് എന്നുള്ളത് നാം അഭിമാനത്തോടെ ഓർക്കേണ്ട കാര്യമാണ് എന്നുള്ളത് ആമുഖമായി ഞാൻ ഓർപ്പിക്കുകയാണ്. കണ്ടനാട് ഭദ്രാസനത്തെ സംബന്ധിച്ചിടത്തോളം അഭിജ്ഞനായ സേവറിസ് തിരുമേനി പറഞ്ഞല്ലോ, ഇത് മരുഭൂമിയിൽ വളരുന്ന ഒരു ഭദ്രാസനമാണെന്ന്. നിങ്ങൾക്കറിയാമോ ലോകത്തെ ഏറ്റവും മനോഹരമായ പട്ടണങ്ങൾ എവിടെയാണെന്ന്? അത് മരുഭൂമിയിൽ. ദുബായ് ലോകത്തെ ഏറ്റവും മനോഹരമായ പട്ടണങ്ങളിൽ നിന്നാണ്. അതെവിടെയാണ്? അത് മരുഭൂമിയിൽ. അവിടെ അതിനുള്ള റിസോഴ്സസ് കണ്ടെത്താനുള്ള നേതൃത്വം ഉണ്ടായപ്പോൾ ഭൂമിക്കടിയിലെ പെട്രോളിയം അത് കണ്ടെത്താനുള്ള നേതൃത്വം അവിടെ ഉണ്ടാവുകയും അത് ഉപയോഗിക്കുവാൻ തക്കവണ്ണം അവർക്ക് സാധിക്കുകയും ചെയ്തപ്പോൾ ലോകത്തെ മനോഹരമായ പട്ടണമായി മരുഭൂമികൾ മാറി. കണ്ടനാട് ഭദ്രാസനം മരുഭൂമിയായിട്ട് തിരുമേനി വിശേഷിപ്പിച്ചുവെങ്കിൽ ഇന്ന് ഏറ്റവും മനോഹരമായ ഭദ്രാസനമായിട്ട് ഇത് വളർന്നു വരുന്നത് ഇതിന് സാധ്യമായിരിക്കുന്ന എല്ലാ റിസോഴ്സസും കണ്ടെത്തുവാൻ തക്കവണ്ണമുള്ള കഴിവും പ്രാപ്തിയും അതിനുള്ള താല്പര്യവും അഭിജ്ഞനായ സേവറിയോസ് തിരുമേനിക്ക് ഉണ്ടാവുകയും നിങ്ങളെല്ലാവരും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് സഹകരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഭദ്രാസനത്തിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ മലങ്കര സഭയ്ക്ക് എന്നും അഭിമാനിക്കാവുന്ന സംഗതിയാണ്. എല്ലാ പ്രസ്ഥാനങ്ങളെയും പ്രത്യേകമായിട്ട് ഓർക്കുകയും അതിൻ്റെ എല്ലാ ശുശ്രൂഷകളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും നേതൃത്വം കൊടുക്കുന്ന അഭിജ്ഞ തിരുമേനിക്ക് തുടർന്ന് നടത്തുവാൻ തക്കവണ്ണമുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഈ ജന്മദിനത്തിൽ കഴിഞ്ഞ വർഷവും അഭിജ്ഞ തിരുമേനിയുടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ എനിക്കിടയായി. ഈ ഫെബ്രുവരിയിൽ സിനഡിൽ സംബന്ധിക്കാൻ തക്കവണ്ണം ഞാനിവിടെ വരുമ്പോൾ സ്നേഹപൂർവ്വം അദ്ദേഹം എന്നെ ക്ഷണിക്കുകയും അങ്ങനെയാണ് ഞാനിവിടെ വരുവാൻ തക്കവണ്ണം ഇടയാകുകയും ചെയ്യുന്നത്. എല്ലാ ജന്മദിനത്തിൻ്റെ അനുമോദനവും തിരുമേനിക്ക് നേരുന്നു. എം ബി ജോർജ് അച്ഛൻ എൻ്റെ ഗുരുവാണ്. എന്നെ സെമിനാരിയിൽ പഠിപ്പിച്ച ഒന്നിനായ ഗുരുശ്രേഷ്ഠനാണ്. അച്ഛനെല്ലാ നന്മകളും പ്രാർത്ഥനകളും നേരുന്നു. എൻ്റെ അനുമോദനങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സൺഡേ സ്കൂൾ, ഈ ഭദ്രാസനത്തിൻ്റെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിൻ്റെ 10th ഗ്രേഡിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കിയ ഐനസ് പൗലോസ് എന്ന കൊച്ചുമിടുക്കിക്ക് എൻ്റെ എല്ലാ അനുമോദനങ്ങളും നേരുന്നു. നിങ്ങളെല്ലാവരോടുമുള്ള സന്തോഷം അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രദീപ്തി എന്ന മുഖപത്രം, ഈ മാഗസിൻ റിലീസ് ചെയ്യാനായിട്ടാണ് എന്നോട് ആവശ്യപ്പെട്ടത്. ഇത് ഈ ഭദ്രാസനത്തിൻ്റെ എല്ലാ കുടുംബങ്ങൾക്കും വിശ്വാസ സംബന്ധമായും ഭദ്രാസനവുമായി ബന്ധപ്പെട്ടതും സഭാ സംബന്ധവുമായി ബന്ധപ്പെട്ടതുമായ വിവരങ്ങൾ നൽകുവാൻ തക്കവണ്ണം പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എം ബി ജോർജ് അച്ഛന് ഇത് നൽകി പ്രദീപ്തി എന്ന ഈ മാഗസിൻ ഞാൻ റിലീസ് ചെയ്യും. വാഹനങ്ങൾക്ക് നന്ദി. ഒരു കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്, പ്രദീപ്തി മാസികയുടെ പരിസംഖ്യ ഇതിനോടകം എടുത്തിട്ടുള്ളവർക്ക് സൗജന്യമായിട്ട് ഈ വർഷം